ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിന്നർ സീരീസ് ഡേ 2-ൽ ചപ്പാത്തിക്ക് പറ്റിയ വെജ് കുറുമയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കാം. വെജ് കുറുമ തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ഇതിൻ്റെ മസാലപ്പൊടികളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 കാശ്മീരി മുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് വറുത്ത കടലപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ജീരകം 1 ടീസ്പൂൺ ആഡ് ചെയ്യാം. ഇനി ഞാൻ ഗ്രാമ്പൂ പൊടിച്ചത് 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ 2 ഗ്രാമ്പൂ ഇട്ട് കൊടുത്താൽ മതി. കറുവപ്പട്ട 2 കഷ്ണം. അടുത്തത് പച്ചക്കപ്പലണ്ടി 1 ടേബിൾ സ്പൂൺ ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 2 ടീസ്പൂൺ. തേങ്ങ 2 ടേബിൾ സ്പൂൺ ചേർക്കാം. ഇത് നമുക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് അരച്ചു കൊണ്ടുവരണം. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സവാള കൊത്തി എരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ മസാല പേസ്റ്റ് അരച്ച പാത്രം കഴുകിയ വെള്ളമാണ് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വീണ്ടും ഒരു 2 മിനിറ്റ് നേരം ഈ വെള്ളത്തിൽ ഈ മസാല നന്നായിട്ട് വെന്ത് വരണം. അപ്പം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി എരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും ഈ മസാലയുടെ കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. തക്കാളി നന്നായി വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം ആഡ് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. തക്കാളി പകുതി വെവായിട്ടുണ്ട്, മുഴുവനായിട്ടായിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വയ്ക്കാം. മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ് 2 ടേബിൾ സ്പൂൺ. ബീൻസ് 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ 2 ടേബിൾ സ്പൂൺ. ബ്രോക്കലി ഞാൻ 1 ടേബിൾ സ്പൂൺ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ പീസ് വേവിച്ചത് 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നിങ്ങൾ ഉപയോഗിക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ചെയ്യാം. ഇവിടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ബ്രോക്കലിയും അതുപോലെ തന്നെ സ്വീറ്റ് കോണൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ 1 കപ്പ് ചൂടുവെള്ളവും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു 3 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറികളെല്ലാം റെഡിയായി കിട്ടും. ചാറെല്ലാം കുറുകി വരുന്നുണ്ട്. പച്ചക്കറിയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിവിടെ 1 കപ്പ് നാളികേരത്തിൻ്റെ പാല് ചേർക്കുന്നുണ്ട്. 1-ാം പാലല്ല, വെള്ളം മിക്സ് ചെയ്ത് അടിച്ച പാലാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി കുറുകി വന്നിട്ടുണ്ട് ചാറെല്ലാം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെജ് കുർമ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിത് തയ്യാറാക്കി എടുക്കാം. ചപ്പാത്തിയോടൊപ്പം നല്ലൊരു കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്